ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിന് ഞാൻ എന്തൊക്കെയാണ് തയ്യാറാക്കിയെടുത്തു എന്നത് കാണാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വെജിറ്റബിൾ ഊണായിരുന്നു ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ഊണ്. ഒടിയൻ പയറും മെഴുക്ക് പുരട്ടിയും മത്തങ്ങ അരിശേരിയും പിന്നെ പപ്പടം പൊളിച്ചതും മാത്രമായിരുന്നു ഇന്നത്തെ എൻ്റെ ഊണിനുള്ളത്. ആദ്യം ഞാൻ പയറും മെഴുക്ക് പുരട്ടിയത് എങ്ങനെയാണെന്ന് കാണാം. നല്ലതുപോലെ കഴി അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, സവാള, പിന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കണം. എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി തിരുമി പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർക്കണം. ഞാനിവിടെ ഹാലോപ്പിനെ പെപ്പറാണ് ചേർത്തത്. ഏത് പാത്രത്തിലാണോ ഞാൻ മെഴുക്ക് പുരട്ടുന്നത് ആ പാത്രത്തിലിട്ടാണ് ഞാനിവിടെ നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് ഞാനിവിടെ ഫ്ലെയിം ഓണാക്കുന്നത്. ആദ്യം നമ്മൾ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്ക് കാണാം ഇതിനകത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ലോ ഫ്ലെയിമിലും മീഡിയത്തിലൊക്കെ വെച്ചാണ് ഞാനിവിടെ പയറൂടെ വേവിച്ചെടുത്തത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തന്നെയാണ് ഈ പയർ മെഴുക്ക് വെട്ടിയെടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞാനിവിടെ ആദ്യം തന്നെ ചേർക്കാൻ മറന്നുപോയി തേങ്ങാക്കൊത്ത്. ഒന്ന് രണ്ടാവി വന്നതിന് ശേഷമാണ് ഞാനിവിടെ തേങ്ങാക്കൊത്ത് ചേർക്കാൻ വേണ്ടി ഓർത്തത്. അങ്ങനെ തേങ്ങാക്കൊത്തോടൊക്കെ ചേർത്താണ് ഈ പയറ് നല്ലതുപോലെ ഇവിടെ മെഴുക്ക് പുരട്ടിയെടുത്തത്. അവസാനമാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാൻ തുറന്നു വെച്ച് കുറച്ചും കൂടെ മൂപ്പിച്ചെടുത്തു. അങ്ങനെ നല്ല ടേസ്റ്റോടുകൂടി തന്നെ പയറ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. ഇനി ഞാൻ മത്തങ്ങ കറി വെച്ചത് എങ്ങനെയാണെന്ന് കാണാം. മത്തങ്ങ അരിശേരി വെച്ചത് എങ്ങനെയാണെന്ന് കാണാം. പ്രഷർ കുക്കറിലാണ് ഞാൻ ഇന്നിവിടെ മത്തങ്ങ അരിശേരി തയ്യാറാക്കിയത്. നല്ലതുപോലെ കഴി അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയിലോട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളം, പിന്നെ ഞാൻ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്താണ് ഈ മത്തങ്ങയിലിട്ടാണ് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്താണ് വേവിച്ചെടുക്കുന്നത്. അരയ്ക്കുമ്പോൾ ഞാൻ വെളുത്തുള്ളി ചേർക്കത്തില്ല ഒരിക്കലും. വെളുത്തുള്ളിയുടെ ഒരു ചെറിയ കുത്തലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തിട്ട് വേവിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ എത്ര വെളുത്തുള്ളി ചേർത്താലും യാതൊരു കുഴപ്പമില്ല. അരച്ച് എടുക്കാൻ വേണ്ടി ഞാനിവിടെ തേങ്ങായും ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങായും കുഞ്ഞുള്ളിയും വറ്റൽമുളകും കൂടെ അത് വറുത്ത് ലാസ്റ്റ് ചേർക്കാനാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. ചെറിയ ചൂടുവെള്ളത്തിൽ അരച്ചതുകൊണ്ട് എളുപ്പം തന്നെ അരച്ചെടുക്കാൻ പറ്റും. ഇനി ഞാനിവിടെ പപ്പടം പൊള്ളിച്ചെടുക്കാൻ പോവാണ്. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് പപ്പടം പൊള്ളിച്ചെടുക്കാൻ വേണ്ടി എപ്പോഴും യൂസ് ചെയ്യുന്നത്. ആദ്യം ഇട്ട രണ്ട് പപ്പടം എണ്ണ തിളയ്ക്കാതെയാണ് ഞാനിവിടെ പപ്പടം ഇട്ടത്. അതുകൊണ്ട് ആ രണ്ട് പപ്പടവും ശരിക്ക് പൊള്ളി വന്നില്ല. പിന്നുള്ള പപ്പടമൊക്കെ നല്ലതുപോലെ പൊള്ളി വന്നു. അപ്പോഴത്തേക്ക് എണ്ണ തിളച്ചു തുടങ്ങി. അങ്ങനെ പപ്പടങ്ങളൊക്കെയും ഞാനിവിടെ പൊള്ളിച്ചെടുത്തു. എന്നിട്ട് അതേ ചീനച്ചട്ടിയിലോട്ടിട്ടാണ് ഞാനിവിടെ ഈ കറിക്ക് ലാസ്റ്റ് കടുവ് ഇറക്കാൻ പോകുന്നത്. ആ എണ്ണ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു, അതിന് കളയാനുള്ളതാണ്. ഇപ്പോൾ കടുവ് ഇറക്കാൻ വേണ്ടി ഞാൻ ചേർക്കുന്നത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അതേ ചീനച്ചട്ടിയിലോട്ട് ഇട്ട ശേഷം കടുകിട്ട് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. കടുക് പൊട്ടിയാൽ ഉടൻ തന്നെ ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി, ഞാനിവിടെ രണ്ട് ചെറിയ കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട് വറുത്ത് ചേർക്കാൻ വേണ്ടി. അരയ്ക്കുന്നതിലും കൂടുതൽ നമുക്ക് വറുത്തിടാൻ വേണ്ടിയാണ് വേണ്ടത്. ഈ വറുത്തിടുന്നതിനകത്താണ് എരിശേരിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അങ്ങനെ രണ്ട് വിസിൽ വരുന്നിടം വരെയാണ് പ്രഷർ കുക്കർ ഞാനിവിടെ ഈ മത്തങ്ങ ഇവിടെ വേവിച്ചെടുത്തത്. നല്ലതുപോലെ തന്നെ വെന്ത് കലങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാ, ജീരകം, പച്ചമുളക് ഇതിലേക്ക് ചേർക്കുകയാണ്. ആദ്യം ഉപ്പ് ചേർത്തെങ്കിലും വീണ്ടും ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും ഈ സമയത്ത് ഞാനിവിടെ ഉപ്പ് ചേർത്തു. ഇനി അരപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. എന്നിട്ടിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇനിയും ചേർക്കാം. പക്ഷേ ലാസ്റ്റ് ഞാൻ സ്വല്പം കാശ്മീരി മുളകും പൊടിയും കൂടെ ഒരു നുള്ള് ചേർക്കുന്നുണ്ട് സ്വല്പം നിറത്തിന് വേണ്ടി. എനിക്ക് വേണ്ടി നമ്മൾ പച്ചമുളകും പിന്നെ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് മത്തങ്ങയിൽ. ഇതൊരു കളറിന് വേണ്ടി മാത്രമാണ് ഈ കാശ്മീരി മുളക് പൊടി ഈ ചൂട് വെളിച്ചെണ്ണയിലിട്ടെന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റോടുകൂടി തന്നെ മത്തങ്ങ അരിശേരി ഇവിടെ റെഡിയായി. നമുക്ക് ചോറ് കഴിക്കാൻ എപ്പോഴും ഇറച്ചിയും മീനും ഒന്നും വേണമെന്നൊന്നുമില്ല. ഇതുപോലെ നല്ലൊരു കറി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. നല്ല ചൂടോടുകൂടി ചൂട് ചോറിനകത്തൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഒരു മത്തങ്ങ അരിശേരി.
അങ്ങനെയെല്ലാം തന്നെ ഇവിടെ റെഡിയായി. നല്ല ചൂട് ചോറും റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഉച്ചക്കത്തെ ഊണ് ഞാൻ എൻ്റെ ഒരു പാത്രത്തിലോട്ട്, ലഞ്ച് കഴിക്കാൻ പോകുന്ന പാത്രത്തിലോട്ട് ഞാനിവിടെ ചൂട് ചോറെടുത്ത് കഴിക്കാൻ പോവാണ്. നല്ല ചൂട് ചോറും ചൂട് മത്തങ്ങ ഇരിശ്ശേരിയും പയറ് മെഴുക്ക് പുരട്ടിയും പപ്പടം മാത്രം മതിയായിരുന്നു ഇങ്ങനെ ഒരു ഊണ് ഇവിടെ കഴിക്കാൻ വേണ്ടി. ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ താങ്ക് യു, ബൈ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.